കെ ബി ഗണേഷ് കുമാർ ബി ജെ പിയിൽ പോകുന്നുവെന്ന് കുറേ നാളുകളായി വർഷങ്ങളായി കേൾക്കുന്നതാണ്. എന്നാലിപ്പോൾ വീണ്ടും ആ പ്രചാരണം സജീവമായി. ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് സംശയങ്ങൾ തോന്നും. ആ സംശയം തീർക്കാൻ സുഹൃത്തുക്കളോടും ഗണേഷ് കുമാറിൻ്റെ അടുപ്പക്കാരോടുമൊക്കെ അന്വേഷിക്കും. അങ്ങനെ ഞാനും ഇതേക്കുറിച്ചൊന്ന് അന്വേഷിച്ചു. ഗണേഷ് കുമാറിനോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരായവർ പറഞ്ഞത് അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ടേയില്ലെന്നാണ്. അതൊരു പക്ഷേ ശരിയായിരിക്കാം, അവരാരും ചിന്തിച്ചു കാണില്ല. എന്നാൽ ഗണേഷ് കുമാർ ചിന്തിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ ചില സുഹൃത്തുക്കൾ പറഞ്ഞത്. സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് ശരിയാണെന്ന് നമുക്കും തോന്നും. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരൊക്കെ പറയുന്ന ആ സാഹചര്യങ്ങൾ എന്തുവാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്, ഗണേഷ് കുമാർ പണ്ട് ആർ എസ് എസ് ശാഖയിൽ പോയിരുന്ന ആളാണ്. അതുകൊണ്ട് ബി ജെ പിയിൽ പോകണമെന്നില്ല. ആർ എസ് എസ് ശാഖയിൽ പോകുന്നവരെല്ലാം ബി ജെ പിക്കാരല്ല. മറ്റൊരു സാഹചര്യം, ഈ അടുത്ത കാലത്തായി, അതായത് രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റപ്പോൾ മുതൽ ഇദ്ദേഹം ഇടതുമുന്നണിയുടെയും സർക്കാരിൻ്റെയും ഒരു തിരുത്തൽ ശക്തിയായി നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ പത്തനാപുരത്ത് മാത്രമല്ല, കൊട്ടാരക്കരയിലും സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു പ്രതിപക്ഷ നേതാവായിട്ടാണ് നിൽക്കുന്നത്. എന്ത് കേട്ടാലും കണ്ടാലും സർക്കാരിനെതിരെ പ്രതികരിക്കുകയും അതൊക്കെ മാധ്യമങ്ങളിലും പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലും കൊടുക്കുകയും ജനശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്യുന്നു. ഭരണവിരുദ്ധ വികാരമുണ്ടാക്കുന്നു. പ്രത്യേകിച്ച് സർക്കാർ ഉദ്യോഗസ്ഥരെ അധിക്ഷേപിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്തുകയും അധിക്ഷേപിക്കുകയും ചെയ്താൽ കുറേ ജനങ്ങൾ കൈയടിക്കും. ആ കൈയടി കിട്ടാൻ വേണ്ടി അദ്ദേഹം അത് കൃത്യമായി ചെയ്യുന്നു. എന്തെങ്കിലും പറഞ്ഞാൽ അത് അപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു പ്രതിപക്ഷ നേതാവായിട്ടാണ് അദ്ദേഹം കൊട്ടാരക്കരയിലും പത്തനാപുരത്തും പരിസര പ്രദേശങ്ങളിലും പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിലുമൊക്കെ നിലകൊള്ളുന്നത്. ചില വിഷയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഡയലോഗ് കേട്ടാൽ ഇദ്ദേഹം ഭരണപക്ഷത്താണോ അതോ പ്രതിപക്ഷത്താണോ എന്ന് സംശയിച്ചു പോകും. ആരായാലും സംശയിക്കും. അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അതെല്ലാം എണ്ണി എണ്ണി പറയാനാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. പിന്നെയുള്ളത് എൻ എസ് എസ് ആണ്. ഇപ്പോൾ ഡയറക്ടർ ബോർഡിൽ സുകുമാരൻ നായർ നോമിനേറ്റ് ചെയ്തതാണ് ഇപ്പോൾ ഈ പ്രചാരണത്തിന് തന്നെ പ്രധാന കാരണം. അതിലയാളെ തെറ്റു പറയാൻ പറ്റില്ല. അയാളുടെ അച്ഛൻ ആർ ബാലകൃഷ്ണപിള്ള ദീർഘകാലം എൻ എസ് എസ് ഡയറക്ടർ ബോർഡ് അംഗമായിരുന്നു. പത്തനാപുരം താലൂക്ക് യൂണിയൻ പ്രസിഡൻറ്റുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലശേഷം മകനായി എന്ന് മാത്രം ചിന്തിച്ചാൽ മതി, അത്രയേ ഉള്ളൂ, അതവിടെ തീരും. ഗണേഷ് കുമാറിനെ ഒരുപക്ഷെ ബി ജെ പി സംവിധാനത്തിലേക്ക് മാറ്റി ചിന്തിപ്പിക്കുന്നത് അധികാരമായിരിക്കും. കാരണം കഴിഞ്ഞ 10 വർഷമായി മന്ത്രിയല്ലാതെ ഒരധികാരമില്ലാതെ വെറും ഒരു എം എൽ എ ആയി കറങ്ങി നടക്കുകയാണ്. ആർക്കായാലും നിരാശ തോന്നും. അത് ഗണേഷ് കുമാറിനെന്നല്ല, അദ്ദേഹത്തിൻ്റെ അച്ഛൻ ആർ ബാലകൃഷ്ണപിള്ളയ്ക്കും നിരാശ തോന്നിയിട്ടുണ്ട്. ആ നിരാശയുടെ അടിസ്ഥാനത്തിൽ, ആ നിരാശയിൽ നിന്നും പൊട്ടിമുളച്ചതായിരിക്കും ഈ വിദ്വേഷവും അതോടൊപ്പം തിരുത്തൽ വാദങ്ങളും. ഇത്രയും വർഷമൊക്കെ അധികാരമില്ലാതെ പുറത്തു നിൽക്കുവാണെന്ന് വെച്ചാൽ അതിശയം തന്നെയാണ്. എന്നാൽ ചോദിക്കും, ബി ജെ പിയിൽ പോയാൽ അധികാരം കിട്ടുമോ എന്ന്? കിട്ടില്ല. അങ്ങനെ ഒരു പ്രചാരണം വന്നാൽ എൽ ഡി എഫ് ഇപ്പോൾ നടത്തുന്ന അഴിച്ചുപണിയിൽ മന്ത്രിസ്ഥാനം കൊടുക്കുമെന്ന ചിന്തയിലാണ് ഈ പ്രചാരണങ്ങളൊക്കെ കൂലിക്കാളിനെ വെച്ച് നടത്തുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ ഗുഡൻസ്? ഗണേഷ് ആരാം മോൻ? ആർ ബാലകൃഷ്ണപിള്ളയുടെ മകൻ തന്നെയാണ്. അധികാരത്തിനായി എന്തും ചെയ്യും, എങ്ങോട്ട് വേണേലും കൂറുമാറാൻ തയ്യാറാണ്. കൂറല്ലേ മാറാൻ പറ്റൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എൽ ഡി എഫ് മന്ത്രിയാക്കില്ല. കാരണം എന്തുകൊണ്ടാണ് ഈ സർക്കാരിൻ്റെ ആദ്യം മന്ത്രിയാക്കാഞ്ഞത്? ആ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്, അതിനൊരു മാറ്റവും വന്നിട്ടില്ല. അപ്പോൾ സാധാരണഗതിയിൽ മന്ത്രിയാകില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രചാരണം ശക്തമായാൽ, അതായത് ബി ജെ പിയിൽ പോകുന്നു, അതിനുള്ള കാരണം ഇന്നതൊക്കെയാണ് എന്നൊക്കെയുള്ള പ്രചാരണം സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലൊക്കെ ചർച്ചയായാൽ എൽ ഡി എഫ് വിളിച്ച് മന്ത്രിസ്ഥാനം കൊടുക്കുമെന്ന് ഗണേഷ് കുമാർ സ്വപ്നം കാണുന്നു. ഗണേഷ് കുമാർ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തോ പത്തനംതിട്ടയിലോ മത്സരിക്കും. ജയിച്ചാലും തോറ്റാലും ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ കേന്ദ്രത്തിൽ മന്ത്രിയാക്കും.
ബി ജെ പിയിൽ ചേർന്നാൽ സുരേന്ദ്രനെ മാറ്റി സംസ്ഥാന പ്രസിഡന്റാക്കി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊട്ടാരക്കരയിലോ പത്തനാപുരത്തോ തിരുവനന്തപുരത്തോ നേമത്തോ മത്സരിക്കും എന്ന് വേണ്ട പ്രചാരണങ്ങൾ കൊഴുക്കുകയാണ്. ഇതൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ എൽ ഡി എഫ് വിളിച്ചു മന്ത്രിസ്ഥാനം കീഴൂട്ട് തറവാട്ടിൽ കൊണ്ടുകൊടുക്കില്ലേ? ഗണേശൻ അങ്ങനെയൊക്കെ സ്വപ്നം കണ്ടാണ് കൂലി കൊടുത്ത് ആളിനെ ഇരുത്തി സോഷ്യൽ മീഡിയയിൽ കസർത്തുന്നത്. കസർത്തൊക്കെ നടക്കട്ടെ, ഗണേശൻ മന്ത്രിയാകട്ടെ, പറഞ്ഞ വാക്കുകളൊക്കെ മാറ്റി പറയട്ടെ, കാലം കണക്ക് പറയാതിരിക്കട്ടെ, നമുക്കങ്ങനെ കാണാൻ പറ്റൂ, നമുക്കതിനു വേണ്ടി കാത്തിരിക്കുകയും ചെയ്യാം.